Big Boss Malayalam reality show ilude jeevitham thanne maari marana malsarathiyana Robin Radhakrishnan. Big Boss il vannu malsari chitratholam jeevitha vijayam undakkiyedutha mattoru malsarathi vera illa. Social media il Dr. Machanayi ariyappettirunna kaalathaanu Robin Big Boss ilek pogunnathu. 70 ദിവസങ്ങൾക്ക് ശേഷമുള്ള റോബിന്റെ തിരിച്ചുവരവ് മാസ് എൻട്രിയോടെയായിരുന്നു. അതുവരെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സ്വീകരണമാണ് റോബിന് പുറത്ത് ലഭിച്ചത്. പിന്നീടുള്ള ദിവസങ്ങൾ താരത്തിൻ്റെതാണെന്ന് പറയാം. ഹൗസിൽ പ്രവേശിച്ച് മത്സരം രണ്ടാം ആഴ്ചയിലേക്ക് കടന്നപ്പോൾ തന്നെ റോബിന് വേണ്ടി ഹൗസിന് പുറത്തും സോഷ്യൽ മീഡിയയിലും ആർമികൾ രൂപം കൊള്ളുകയും റോബിന് വേണ്ടി വോട്ട് ശേഖരിക്കാൻ തുടങ്ങുകയും ചെയ്തു. അന്ന് പലരും പെയ്ഡ് പ്രൊമോഷൻ ആണെന്നാണ് കരുതിയത്. കാരണം ഹൗസിൽ വെറുതെ ബഹളം വെച്ച് പ്രശ്നങ്ങൾ മാത്രം സൃഷ്ടിച്ച് നടക്കുന്ന റോബിന് എങ്ങനെ ഫാൻസ് ഉണ്ടായി എന്നതായിരുന്നു പല പ്രേക്ഷകരുടെയും സംശയം. കാരണം ആ 70 ദിവസത്തിനുള്ളിൽ ഒരു ഗെയിമിന് പോലും കൃത്യമായി കളിച്ചു ജയിക്കാൻ റോബിന് സാധിച്ചിരുന്നില്ല. പക്ഷേ റോബിൻ ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴും വലിയ ആരാധക വൃന്ദം റോബിൻ പോകുന്നിടത്തെല്ലാം വന്നിരുന്നു. ഇതോടെയാണ് റോബിനോടുള്ള ആരാധകർ യഥാർത്ഥ സ്നേഹം കൊണ്ട് അദ്ദേഹത്തിനൊപ്പം നിന്നവരാണെന്ന് ബിഗ് ബോസ് പ്രേക്ഷകർക്കും മനസ്സിലായത്. റോബിൻ രാധാകൃഷ്ണൻ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം ഉദ്ഘാടനങ്ങളും മറ്റു പരിപാടികളുമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോഴും സഞ്ചരിക്കുകയാണ്. ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ സംബന്ധിച്ച് നിരവധി വാർത്തകളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മുൻ ബിഗ് ബോസ് താരം കിടിലം ഫിറോസ് റോബിനെ പറ്റി പറയുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. ഞാനും റോബിനുമായി യാതൊരു പ്രശ്നവും ഇല്ലെന്നും ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ ഒരാൾ ശ്രമിക്കുകയാണെന്നാണ് ഫിറോസ് പറയുന്നത്. സുഹൃത്തായി കൂടെ നിന്നിരുന്ന ഷാലു പേയാടിനെതിരെയാണ് ഗുരുതര ആരോപണങ്ങളുമായി കിടിലം ഫിറോസ് രംഗത്തെത്തിയത്. റോബിനുമായുള്ള വിഷയത്തിലേക്ക് തന്റെ പേര് വലിച്ചിടാൻ നോക്കിയെന്നും ഇനിയും ഇത് തുടർന്നാൽ തെളിവ് സഹിതം താൻ രംഗത്ത് വരുമെന്നും പുറത്തുവിട്ട വീഡിയോയിൽ ഫിറോസ് പറയുന്നു. ഇങ്ങനെയൊരു സംസാരം ഉണ്ടാകരുത്, ഇതുപോലൊരു വിശദീകരണം നൽകേണ്ടി വരരുതെന്ന് ഷാലുവിനെ ബാധിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായി താൻ മിണ്ടാതിരുന്നത്. എന്നിട്ടും സമ്മതിക്കുന്നില്ലെന്ന് വന്നതോടെയാണ് ഈ വീഡിയോയുമായി വന്നതെന്നാണ് കിടിലം ഫിറോസ് പറയുന്നത്. കിടിലം ഫിറോസ് ഡോക്ടർ റോബിനെ ഫ്രോഡ് എന്ന് പറഞ്ഞുവന്ന തരത്തിൽ യൂട്യൂബ് ചാനലുകളിൽ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. റോബിന്റെ ഫെയിം ഉപയോഗിക്കാൻ ശ്രമിച്ചുവെന്നുള്ള ആരോപണവുമുണ്ട്. ഇതിലേക്കുള്ള വിശദീകരണം ഞാൻ തന്നെ തരാമെന്നാണ് താരം പറയുന്നത്. റോബിൻ ബിഗ് ബോസിൽ നിന്ന് പുറത്താവാൻ പോവുകയാണെന്ന് പറഞ്ഞ സമയത്ത് റോബിൻ പുറത്തു പോകേണ്ട ആളല്ലെന്ന് ആദ്യമായി പറഞ്ഞ വ്യക്തികളിൽ ഒരാളാണ് ഞാൻ. അതിനുശേഷമാണ് റോബിന് വേണ്ടി വലിയ ശബ്ദമുയരുന്നത്. പുറത്തു വന്നതിന് ശേഷം റോബിന് ആദ്യം സ്വീകരണം നൽകിയതും ഞങ്ങളാണ്. സനാഥാലയത്തിൽ വെച്ചാണ് ഞങ്ങളെടുത്ത അഭിമുഖങ്ങൾ വൈറലായി. ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്തു, അങ്ങനെ മുന്നോട്ട് പോയി. സനാഥാലയത്തിൽ റംസാൻ വന്ന ദിവസം റോബിനും വന്നിരുന്നു. ആ സമയത്താണ് ഷാലു പേയാട് എന്ന വ്യക്തിയും അവിടേക്ക് വന്നത്. ഇവിടെ വെച്ചാണ് ഷാലു റോബിനെ ആദ്യമായി കണ്ടുമുട്ടുന്നത്. അന്നവിടെ നിന്ന് അദ്ദേഹം വർക്ക് ചെയ്യുന്ന സിനിമയിലെ പ്രമുഖരെ കുറിച്ച് വളരെ മോശമായി സംസാരിച്ചു. ഇതിന്റെ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്. പിന്നെ കാണുന്നത് ഷാലു റോബിനുമായി വളരെ അടുപ്പത്തിലാകുന്നത്. ഞങ്ങൾ എല്ലാവരും സന്തോഷ് ടി കുരുവിളവുമായി സിനിമ ചെയ്യാൻ തീരുമാനിച്ചു. പല ആക്രമണങ്ങൾ ഉണ്ടാവുകയും എന്നോട് സൂക്ഷിക്കണമെന്ന് റോബിൻ ആദ്യമേ പറഞ്ഞിരുന്നു. ഇതിനിടെ ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാനുള്ള ശ്രമങ്ങളും നടന്നു. ഇതോടെ ഞാൻ റോബിനെ നേരിട്ട് വിളിച്ച് സംസാരിച്ചു. യാതൊരു പ്രശ്നവുമില്ലെന്ന് അവൻ പറയുകയും ചെയ്തു. എന്നാൽ സിനിമാ മോഹിയായ റോബിനെ പല സംവിധായകരെയും പരിചയപ്പെടുത്തി കൊടുത്ത് ആ നിഴലിൽ പ്രശസ്തിയിലെത്താനാണ് പുള്ളി നോക്കിയത്. ഇത് മാത്രമല്ല, അതിലും കൂടുതൽ കാര്യങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കരുതെന്നാണ് കിടിലം ഫിറോസ് പറയുന്നത്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ലാലേട്ടനും പ്രിയദർശനുമായിട്ടൊക്കെ തെറ്റേണ്ടി വരും. പോലീസ് കേസ് വരെ വന്നേക്കും. ലീഗൽ കാര്യങ്ങൾ വരെയുണ്ട്. റോബിന് തുടക്കം മുതൽ എന്റെ പിന്തുണയുണ്ട്. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. ഇതിനിടയിൽ എന്റെ പേര് വലിച്ചിടരുത്, അത് നല്ലതിനല്ല. തെളിവുകളടക്കം ഞാനെല്ലാം പുറത്തുവിടും. എന്റെ സിനിമാ ജീവിതം വരെ തകർക്കാൻ നോക്കി. ഞാൻ അഭിനയിക്കുന്ന സിനിമയിൽ നിന്ന് എന്നെ മാറ്റണമെന്ന് വരെ അദ്ദേഹം സംവിധായകനോട് ഷാലു പറഞ്ഞു. റോബിനും നിനക്കും ഇടയിലെ പ്രശ്നം നിങ്ങളായി തന്നെ തീർക്കാൻ നോക്കൂ എന്നാണ് കിടിലം ഫിറോസ് പറയുന്നത്. metromatinee.com. subscribe for more videos subscribe here for more videos subscribe now. Thank you.